ഇതിൽ എഴുതിയിട്ടുണ്ടോ ഡോൾബി വിഷൻ ആൻഡ് അറ്റ്മോസ്റ്റ് ബോട്ടിന്റെ സൗണ്ട് ബാർ ആൻഡ് ഹോം തിയേറ്റർ. ഡാഡി എന്റെ പേപ്പർ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു സൂപ്പർ കിടു പോളി വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ലാപ്ടോപ്പിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഞങ്ങള് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ HP യുടെ ലാപ്ടോപ്പാണ്. ഇതിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മോനിപ്പോൾ ആരെ കാണിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ? ഇതിനെക്കാട്ടിയും ഭയങ്കര പീസ് ഓരോരുത്തന്മാർക്ക് ഇരിക്കുമ്പോൾ അവൻ്റെ ഒരു കൊച്ചു ലാപ്ടോപ്പും കൊണ്ട് വന്നേക്കുന്നു. ആക്ഷൻ ഡ്യൂഡ്, ആക്ഷൻ എടുക്കൂ. നീ കാണേം കാണണ്ട, ഇവിടെ കാണാൻ വേണ്ടി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. Oh wait, this is real life. There's no telling you're the right girl, so I can only say that it feels right. It feels right. It feels right. Yeah, I can only say that it feels right. It feels right. It feels right. Yeah, I can only say that it feels right. അയ്യോ എന്റെ പൊന്നെ വിഷമിക്കണ്ട, സോറി. മുത്ത് ലാപ്ടോപ്പ് തന്നെയാണിത് ഗൈസ്. അപ്പൊ ഈ ലാപ്ടോപ്പ് എന്ന് പറയും, ഈ ലാപ്ടോപ്പിനെ കുറിച്ചല്ലേ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇന്റൽ കോർ i3 പ്രോസസ്സർ, 8GB റാം ഒക്കെ ഉള്ളത്, ഒരു സാധാ ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ലാപ്ടോപ്പ് ആയിരുന്നത്. ഞങ്ങൾ ഇതിനകത്താണ് GTA 5 ഗെയിമിംഗ് വീഡിയോസ് ഒക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. ഇതിനകത്താണ് കളിച്ചത്. അതും GTA 5 കളിച്ചത് ഭയങ്കര സ്മൂത്ത്. അതിന്റെ എന്താ സ്വിച്ച് ഒന്നും അല്ലേ കളിച്ചത്. ലാഗും ഒക്കെ ആയിട്ടും സ്ക്രീൻ റെക്കോർഡിംഗ് ഒക്കെ ചെയ്ത് ഭയങ്കര കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്യും. 1, 2, 3 ദിവസമൊക്കെ ഇന്ന് എഡിറ്റ് ചെയ്യും, സമയം എടുത്ത് എഡിറ്റ് ചെയ്യും. എന്നിട്ട് കുറെ പിശകുകൾ, എറർസ് വരാറുണ്ടായിരുന്നു. കുറെ കാര്യങ്ങൾ GTA 5 ഒക്കെ കുറെ സംഭവങ്ങളൊക്കെ വരുമായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചോണ്ടിരിക്കുകയാണ് പുതിയൊരു സിസ്റ്റം എടുക്കണമെന്നൊക്കെ. അപ്പോൾ പെട്ടെന്ന് പറ്റിയില്ല. ഇങ്ങനെ വന്ന് എന്നേ ഡ്രീം ആയിരുന്നു. ഞങ്ങൾക്ക് ഒരു സംഭവം അച്ചീവ് ചെയ്യാൻ സാധിച്ചു ഗൈസ്. ഇതാണ് നമ്മുടെ അഡൂർ സിറ്റി, അഡൂരിലെ മൈജി. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ അഡൂരിലെ മൈജി ഷോപ്പിലാണുള്ളത്. അപ്പോൾ എന്തിനാണ് നമ്മളിവിടെ വന്നതെന്ന് നിങ്ങൾക്കറിയാം, മനസ്സിലാക്കുന്നത്. ദേ ഇവിടെ ഓരോ ചാകര സംഭവങ്ങൾ നമ്മൾ ഇരിക്കുകയാണ്, ഓരോ ലാപ്ടോപ്സ് ഇരിക്കുകയാണ്. അവസാനം നമ്മൾ സെലക്ട് ചെയ്തത് ദേ HP പവലിയോൺ സീരീസിലുള്ള ലാപ്ടോപ്പാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ചേട്ടൻ്റെ പേരെന്താണ്? അഭിലാഷാണ്. ഓക്കെ, ചേട്ടൻ അൺബോക്സ് ചെയ്യണം. നമുക്കിനി വീട്ടിൽ ചെന്നിട്ടും പരിപാടികളുണ്ട്, ആദ്യമേ അൺബോക്സ് ചെയ്യാം. അതെ, നമ്മുടെ ചെക്കൻ വേണ്ട തിരിപ്പുണ്ട്, സ്പോഞ്ചൊക്കെ ആയിട്ട് പ്ലാസ്റ്റിക് മാറ്റിയാണേ. ഇതിൻ്റെ സ്പെക്സ് എന്ന് പറയുമ്പോൾ Ryzen 5 അല്ലേ, Ryzen 5 Nvidia GeFroce GTX 147 ഹെഡ്സ് റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മൾ 2 എടുത്തെന്ന് വിചാരിക്കേണ്ട. ഇതിൻ്റെ ഇവിടെ ഡിസ്പ്ലേക്ക് വരെ വെച്ചിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ അൺബോക്സ് ചെയ്ത സംഭവം. നമ്മളിവിടെ ബാറ്ററി ഇപ്പോൾ കാണുമോ? ബൂട്ട് ആവുകയാണ്, നമുക്ക് നോക്കാം. LED ലൈറ്റ്, ഒരു പർപ്പിൾ വയലറ്റ് കളർ അല്ലേ. HP ലോഗോ വന്നിട്ടുണ്ട്. ഡിസ്പ്ലേ ഏതാ വരുന്നത്? LED ഡിസ്പ്ലേ. ഓക്കെ, അപ്പോൾ സെറ്റാണ്. ഇത് നമ്മുടെ HP വോയിസ് കേൾക്കുന്ന കേട്ടോ. സാംസങ് S20 ഏതാ? S20 കമ്പും കോലും ഉള്ള S22 കമ്പും കോലൊക്കെ ഉള്ള ഫോണാണ്. വേറെ വേരിയൻറ്റ് വരുന്നുണ്ട്. S22 പ്ലസ് അൾട്ര നമ്മൾ കൈ കൊണ്ട് പിടിച്ചു. ഇത് മതി, നമ്മുടെ ഡ്രീം ഓക്കെ. എസ് പെൻ വെച്ച് എഴുതുവാണ് ഞാൻ. ഇതാണ് ഇവിടെ S22 S20 പ്ലസ് അൾട്ര.
ഏത് ഫോൺ നോക്കിയാലും ഡോൾബി അറ്റ്മോസിൻ്റെ സ്റ്റീരിയോ സ്പീക്കർ ഒന്ന് നോക്കും. ഇത് കണ്ട പക്ക നോട്ട് കേട്ടോ, നോട്ടിൻ്റെ അതേ ലുക്കാണ് കൊടുത്തേക്കുന്നത്. ഓ നല്ല സ്മൂത്ത്, നല്ല സ്മൂത്ത്. നമ്മൾ പേപ്പറിൽ എഴുതുന്ന അതേ ഒരു ഫീലിങ്. എൻ്റെ ഒപ്പ്. ഓ ഇങ്ങനെയല്ലേ? സാംസങ് നോട്ട് ഇതേപോലെ തന്നെ, ഈ സംഭവം ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. S22+. ഓ കോപ്പിറൈറ്റുള്ള മ്യൂസിക് ആയിരിക്കും. S22+ അൾട്രാ സൂമിങ് സംഭവം. അഡോറും മൈജിയിലും ഉണ്ട് നല്ല സ്മാർട്ട് TVസും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഡോൾബി വിഷൻ ആൻഡ് അറ്റ്മോസിൻ്റെ TV, കരോക്കെ സ്പീക്കേഴ്സ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ആക്ഷൻ HP Pavilion എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ അഡോര് മൈജിയിൽ മമ്മിയോടെ പോയി കഴിഞ്ഞാൽ അടൂര് കടയിലൊക്കെ മമ്മിയുടെ ഉടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുതൽ ഇതാണ്, ഇങ്ങനെയുണ്ട്. നമ്മുടെ വീട്ടിലിരിക്കുന്ന HP യുടെ ഗെയിമിംഗ് ലാപ്ടോപ്പ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്, മൈജിയിലെ എല്ലാ സ്റ്റാഫ്സും. സാംസങ് 1 ലക്ഷം രൂപയുടെ ഫോണാണ് എടുക്കുക. സെൽഫി ഓക്കെ. ഡാഡി എൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു. നമ്മളപ്പോൾ ഇങ്ങനെ നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്തു. അതാണ്, ഇതാണ് സാധനം. ഓക്കെ, ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഞാൻ അൺബോക്സിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പരിപാടി ചടങ്ങൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിനി ഈ കുട്ടനെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ പുതുപുത്തൻ കുട്ടനെ എടുത്ത് വെക്കാൻ പോകുക. ഇതാണ് നമ്മുടെ ചേട്ടൻ ലാപ്ടോപ്പ്. ഇതിനെ നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ഗൈസ്. ഇനിതേ നമ്മുടെ HP Pavilion എടുത്തിട്ടുണ്ട്. നമ്മുടെ പുതിയ ജനറേഷൻ എഡിറ്റിംഗ് ആൻഡ് ഗെയിമിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി പുതിയ ലാപ്ടോപ്പ് നമ്മൾ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നു ഗൈസ്. നമ്മുടെ സ്റ്റുഡിയോയിൽ കൊണ്ടുവന്നു. അങ്ങനെ നമ്മുടെ ഡ്രീമിലിരുന്ന വലിയ സ്വപ്നം നമ്മൾ അച്ചീവ് ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മുടെ സ്വപ്നത്തിലിരുന്ന, നമ്മുടെ ഡ്രീമിലിരുന്ന സാധനം കൺമുമ്പിൽ നിൽക്കുന്നു. ഓക്കെ, ഇതിനെ ആദ്യമേ തന്നെ ദൈവത്തിന് വലിയ നന്ദി പറയണം. എന്നിട്ട് എന്റെ ഡാഡിയാണ് ഞങ്ങൾക്ക് മേടിച്ചു തന്നത് ഗൈസ്. ഓക്കെ, നമ്മള് ഗൈസ് യൂട്യൂബിൽ നിന്ന് ഭയങ്കര വരുമാനം ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ വിചാരിക്കുക നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി നല്ല ഗെയിമിംഗ് വീഡിയോസ് ഒക്കെ നിങ്ങളെ വേണ്ടി കാത്തിരിക്കുകയാണ്. അതും നല്ല സൂപ്പറായിട്ട് ഫണ്ണി ആയിട്ട് നിങ്ങളുടെ റിക്കമെൻഡേഷൻ അനുസരിച്ചുള്ള സൂപ്പർ വീഡിയോസ് ആണ് വരാൻ പോകുന്നത്. അപ്പൊ ഇനി നമ്മള് മുന്നോട്ട് ഇനി ഇത് വെച്ചായിരിക്കും നമ്മളിനി ഇത് അൺബോക്സ് ചെയ്യാതെ പറയുകയാണ്. ഇവനെ പുറത്തെടുത്തിട്ട് ഇനി സംസാരിക്കാം. ലെറ്റ്സ് ക്ലാപ്പ് അൺബോക്സിംഗ്. രംഗത്തിറങ്ങി ഗൈസ്. അങ്ങനെ നമ്മുടെ പുതുപുത്തൻ ലാപ്ടോപ്പ്. അപ്പൊ നമുക്ക് ഈ പേപ്പർ എടുത്ത് മാറ്റാം. ഇതാണ് നമ്മുടെ കീബോർഡ്. ഇത് ഓണാക്കി നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മുടെ കടയിൽ കണ്ട സാധനം നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചു. ഭയങ്കര സന്തോഷം ഗൈസ്. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കഴിഞ്ഞ കുറെ വീഡിയോസിലൊക്കെ പറയുന്നു ഞങ്ങളുടെ ഈ സെബ്രോണിക്സിന്റെ ഈ കീബോർഡ് മൗസും ഞങ്ങൾ മേടിച്ചപ്പോൾ പുതിയൊരു ഗെയിമിംഗ് സിസ്റ്റത്തിന്റെ ഒരു കുറവോടെ ഉള്ളതെന്ന് കഴിഞ്ഞ വർഷം പറഞ്ഞതാ ഗൈസ്. ഇനി നമ്മുടെ PC കൂടി ഒന്ന് മാറിയാൽ മതി. വലിയ PC ഒന്നല്ല ഇരിക്കുന്നത്. ജസ്റ്റ് ഒരു RAM ഒക്കെ മാറ്റിക്കൊണ്ട് ഇപ്പൊ അത്യാവശ്യം GTA 5 ഇത് കളിക്കാൻ പറ്റുന്നുണ്ട്. ലാഗും സംഭവമൊക്കെ ഉണ്ട്. മെയിൻ വിഷയം സ്ട്രക്കായിരുന്നു. ഓക്കെ, ലാഗ് സ്മൂത്ത് കുറവേ ഉള്ളൂ. ബാക്കി കളിക്കാൻ കൊള്ളാം. ആ വർഷത്തിന്റെ അടുത്ത വർഷത്തിൽ തന്നെ ഇത് ഞങ്ങൾക്ക് മേടിക്കാൻ സാധിച്ചു. കൂടുതലൊന്നും പറയുന്നില്ല. കീബോർഡിന് ഒരു USB പോർട്ടില് കീബോർഡ് കണക്ട് ചെയ്തു. ഇനി അടുത്ത രണ്ടാമത്തെ USB പോർട്ടില് നമ്മള് മൗസ് കണക്ട് ചെയ്തു. അപ്പൊ നമ്മുടെ HP Pavilion ഗെയിമിംഗ് ലാപ്ടോപ്പ് നമ്മുടെ സിസ്റ്റം ഇവിടെ റെഡിയാക്കി വെച്ചു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇതിന് മുമ്പായിട്ട് മെനഞ്ഞാന്ന് എൻ്റെ ഡാഡി ഞങ്ങൾക്ക് വേണ്ടി മേടിച്ചുകൊണ്ട് വന്നതാണ് ഇത് ഈ ഹെഡ്സെറ്റ്. ബോട്ട് റോക്കേഴ്സ് 518ൻ്റെ ഒരു ഹെഡ്സെറ്റാണ്. ഓക്കെ, ഞങ്ങൾ കൈസ് ഇതിന് മുമ്പ് ഞങ്ങളുടെ കയ്യിലാണ്ട് ബോട്ടിൻ്റെ ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു. ഉണ്ട് ബോട്ട് റോക്കേഴ്സ് 510 ഇതാണ് ഞങ്ങളുടെ HP അതിനകത്ത് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ അനിയൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എടാ ഇത് ഇനി പുതിയ കമ്പ്യൂട്ടറിൻ്റെ ഹെഡ്സെറ്റ് ആയിരിക്കുന്നു. അന്നേരം തന്നെ ഞങ്ങൾ ഗൈസ് മേടിച്ചു. ഓക്കെ, ഇനിയാണ് ഈ ഹെഡ്സെറ്റ് ഇതിൻ്റെ സ്വന്തമാണ് ഇതിൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റായി ഗൈസ്. അപ്പോൾ നമ്മുടെ ഗെയിമിങ്ങിൻ്റെ ഡ്രീം
അത്യാവശ്യം നമുക്ക് 90% സൂപ്പറായിട്ട് അച്ചീവ് ചെയ്തു. Tomorrow, day 2, day 3, day 4. ഇതൊക്കെ സ്വപ്നത്തിൽ ഇങ്ങനെ ഡ്രീം ചെയ്ത് വെച്ച സംഭവമാണ് ഇപ്പോൾ നേരിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ ആഗ്രഹങ്ങളുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലുള്ള സബ്സ്ക്രൈബേഴ്സിന് നല്ല സൂപ്പർ വീഡിയോസ് ഒക്കെ ഇടണമെന്ന്. അതും ഗെയിം ചെയ്യുമ്പോൾ നല്ല ലാഗൊന്നും ഇല്ലാത്ത സ്മൂത്ത് ആയിട്ടുള്ള ഗെയിം പ്ലേ ഒക്കെ ചെയ്യണമെന്നുള്ള. ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ കുറേ ലാപ്ടോപ്പാണ് സെർച്ച് ചെയ്തത്. PC ഞങ്ങൾ ഗീക്ക് ബോക്സ് എന്നൊക്കെ പറയുന്ന ഒരു ആൾക്കാരുണ്ട്, അവരെയൊക്കെ കോൺടാക്ട് ചെയ്ത് PC ബിൽഡിന്റെ ബഡ്ജറ്റ് എത്ര എന്നൊക്കെ ചോദിച്ചു. പക്ഷേ PC ഞങ്ങൾ എടുക്കാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ലാപ്ടോപ്പാണ് ഗൈസ് കംഫർട്ടബിൾ. കാരണം ഞങ്ങൾ എപ്പോഴും ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. PC ആണെങ്കിൽ ഞങ്ങളിപ്പം മേടിക്കുകയാണെങ്കിൽ വീട്ടിൽ തന്നെ വെക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പോൾ ഒരു കിടുക്കാച്ച് സൂപ്പറായിട്ട് ഗെയിം കളിക്കാൻ, ഒരു നല്ല സ്മൂത്തായിട്ട് ഗെയിം കളിക്കാൻ പറ്റിയ ലാപ്ടോപ്പ് തന്നെയാണ് HP Pavilion എന്ന് പറയുന്നത് നമ്മുടെ ഈ മുതൽ ഗൈസ്. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ കൂടുതൽ സൂപ്പർ ഹൈ എൻഡ് ഗെയിംസ് ഒക്കെ കളിക്കാനുള്ള ഇനി പ്ലാനിങ് ഒക്കെയാണ്. പൈസ കുറച്ച് കൂടുതലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞങ്ങളിപ്പോൾ മേടിച്ചിരിക്കുന്നത് ഗൈസ് ഈ ലാപ്ടോപ്പ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റി ഗൈസ്. എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഏറ്റവും കുറഞ്ഞൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഉള്ള ലാപ്ടോപ്പ് ആയിരുന്നു ഞങ്ങൾക്ക് വേണ്ടത്. അപ്പം ഇത് തന്നെ കിട്ടി ഗൈസ്. ഷോറൂമിൽ ചെന്നപ്പോൾ ഞങ്ങൾ തേടി ഇരിക്കുന്ന പോലെ ആയിരുന്നു ഇരുന്നത്. ഓക്കെ, ഞങ്ങൾ തേടി വന്ന സാധനം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് ഈ ലാപ്ടോപ്പ് എന്ന് പറയുമ്പോൾ Ryzen 5 ഹൈ വേരിയന്റ് ലാപ്ടോപ്പാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലാപ്ടോപ്പ് മതി. അപ്പോൾ ഇതിനകത്ത് ഗെയിമൊക്കെ കളിച്ച് നോക്കി. Horizon 5 അല്ല 4 ഒന്ന് കളിച്ച് നോക്കി. GTA 5 ഞങ്ങൾ ഇനി എപ്പിക് ഗെയിംസിനകത്ത് പർച്ചേസ് ചെയ്യണം. എന്നിട്ട് ക്രാക്ക് ഒന്നും ഇനി കയറ്റുന്നില്ല. അപ്പം അത് പർച്ചേസ് ചെയ്തിട്ട് GTA 5 ഇനി കളിക്കത്തുള്ളൂ. ഫോർസയും ഇനി ഡെമോയാണ് കയറ്റി കളിച്ച് നോക്കിയത്. പിന്നെ മൈൻക്രാഫ്റ്റ് കളിച്ച് നോക്കി. ഓക്കെ, എല്ലാം നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആയിരുന്നു. ഓ ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയ HP ഗെയിമിംഗ് ലാപ്ടോപ്പിൽ നമ്മൾ മൈൻക്രാഫ്റ്റ് കളിക്കുന്ന കണ്ടോ? FPS ഒക്കെ കണ്ടില്ലേ? 85 or 68 FPS ആണ് നമുക്ക് കിട്ടുന്നത്. ഓ ഗൈസ്, അപ്പോൾ എന്ന് പറയുമ്പോൾ ഭയങ്കര സ്മൂത്ത്. ഇതിലും വലിയ സ്മൂത്ത് ഇനി നമുക്ക് കളിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മളാണ്ട് ഇവിടെ ടെക്സ്റ്റേഴ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ടെക്സ്റ്റേഴ്സ് ഒക്കെ ഉണ്ടോ? എല്ലാം നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. പോച്ചയൊക്കെ 40 എന്ന് പറയുന്ന ടെക്സ്റ്റർ ആണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, പറന്ന് കാണിച്ചു തരാം. ബാറ്ററിന്റെ ക്വാളിറ്റി ഒക്കെ കണ്ടില്ലേ? എല്ലാം കിഡു ഗൈസ്. എന്താ സ്ക്രീൻ റെക്കോർഡിംഗ് വരും. ഇത് നമ്മുടെ Xboxന്റെ സ്ക്രീൻ റെക്കോർഡിംഗ് ആണ്. ഇതിനകത്ത് നമ്മൾ സ്ക്രീൻ റെക്കോർഡിംഗ് ഒക്കെ ചെയ്ത് നോക്കി. ചെറിയൊരു സ്മൂത്ത് കുറവുണ്ട്. കിടുവാണ്. പിന്നെ ഗൈസ് ഒരു പ്രശ്നമുണ്ട് ഞങ്ങൾക്ക് പറ്റിയത്. എന്തുവാ, ഇത് ഇത്ര സ്മൂത്ത് ആയിട്ട് കളിക്കുന്നതായി ഞങ്ങളുടെ കമ്പ്യൂട്ടർ റീചാർജ് ചെയ്തുകൊണ്ടാണ്. എന്താ ബാറ്ററിന്റെ എഫിഷ്യൻസി എന്തോ കുറഞ്ഞിരിക്കുക ഗൈസ്. അപ്പൊ ഇത് ഊരുമ്പോ FPS ഒക്കെ ഒരു എത്ര 20. അപ്പോൾ അത് നമ്മുടെ പഴയ ലാപ്ടോപ്പിൽ കളിക്കുന്ന അതേ രീതിയിൽ കാണുവാണ്. ഞങ്ങൾ ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് വിഷമിച്ചായിരുന്നു. പിന്നെ ഇത് മേടിച്ച ഷോപ്പിലൊക്കെ ഒന്ന് വിളിച്ച് നോക്കിയത്, ബാറ്ററിയുടെ കുറച്ച് സെറ്റിങ്സ് ഒക്കെ ആക്കി. എന്നിട്ടും അങ്ങനെ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ ചാർജ് ചെയ്യുമ്പോൾ ഒന്നും പറയണ്ട, കിടുവാണ് ഗൈസ്. ആയിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇതാണ്ട് നമ്മുടെ ആൾ കണ്ട്. അപ്പോൾ മൈൻക്രാഫ്റ്റ് ഇത്രയും കിടുവായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഓ ഗൈസ്, ഇനി നമ്മൾ സൂപ്പർ വീഡിയോസ് ഒക്കെ ചെയ്യും ഗൈസ് ഇത് വെച്ച്. ഓ ഗൈസ്, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ പഴയ ലാപ്ടോപ്പിനകത്ത് ഞങ്ങളിത് കയറ്റി നോക്കിയെന്ന ആവശ്യം കൊണ്ട് ഒന്നും എല്ലാം പരാജയപ്പെട്ടു പോയി. പക്ഷേ ഇതിനകത്ത് ചെയ്തപ്പോൾ ഗൈസ് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ലോഡായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതെന്ന് പറയുമ്പോൾ ഒറിജിനൽ അല്ല, ഡെമോ വെർഷനാണ്. മൈക്രോസോഫ്റ്റ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തയാ. അതെ, ഗെയിം ഓപ്പൺ ആയി ഗൈസ്. 13 GB കിട്ടുന്നുണ്ടല്ലേ FPS. ഓക്കെ, കാറൊക്കെ പോകുന്നുണ്ടല്ലേ? എല്ലാം നല്ല സ്മൂത്ത്. ഓക്കെ, അപ്പോൾ ഗെയിം തുടങ്ങുമ്പോൾ ഫ്രെയിം റേറ്റ് 100 അത്ര സംതിങ് കിട്ടുന്നുണ്ട്. ഗെയിം തുടങ്ങി, നമ്മുടെ കാറ് പോകുന്നുണ്ട്. എന്നിട്ട് FPS കണ്ടില്ലേ? എത്ര FPS കിട്ടുമെന്ന് എനിക്ക് കാണാം. ഓക്കെ, ഞാൻ സൂപ്പറായിട്ട് ഓടിച്ച് കാണിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ റൈസേഴ്സ് ഒക്കെ ഇതാ പോകുന്നു. ഓ ഇല്ല, ഇടിച്ച് പറിച്ചുകൊണ്ട് പോവാണ്. ബ്രേക്ക് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഗെയിം പ്ലേ കളിക്കുന്ന ഒരു ഗെയിം പ്ലേ വീഡിയോ നമ്മൾ ഇറക്കുന്നതായിരിക്കും. ഇത് ഫുള്ള് നിങ്ങളെ കാണിക്കുന്നില്ല. ഡെമോ വെർഷനാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഡെമോ വെർഷൻ കളിക്കുന്ന ഒരു വീഡിയോ എന്തായാലും നമ്മൾ ചെയ്യുന്നതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ചെക്കൻ്റെ ഗെയിമിംഗ് പെർഫോമൻസ് പോയി. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ 2 സിസ്റ്റം ഉണ്ട്, ലാപ്ടോപ്പ്. അപ്പോൾ ഗൈസ് ഈ ലാപ്ടോപ്പ് മേടിച്ചപ്പോൾ അവർ മൈജിക്കാർ ഫ്രീ ആയിട്ട് തന്നെയാണ്. വയർലെസ് കീബോർഡ് സെബ്രോണിക്സിൻ്റെ ആണ്. ഇതിൻ്റെ വയർലെസ് മൗസും ഉണ്ട് കൂടെ. ഇത് നമ്മുടെ ഈ പഴയ ലാപ്ടോപ്പായിട്ടാണ് പെയർ ചെയ്തേക്കുന്നത്. ഇത് ഇവിടെ ഒരു ബ്ലൂടൂത്തിൻ്റെ ചിപ്പുണ്ട്, USB ചിപ്പ് സംഭവം ഉണ്ട്. ഇത് നമ്മൾ ഗെയിമിങ്ങിന് ഉപയോഗിക്കത്തില്ല, കാരണം ലാഗ് അടിക്കും. ഇത് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചേക്കാണ്. അപ്പോൾ ഞാനും എൻ്റെ അനിയനും കൂടി മൈൻക്രാഫ്റ്റ് മൾട്ടിപ്ലെയർ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കളിക്കും. ഞാനിവിടെ ലാഗോടെ കളിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ അടുത്ത് ഇത് കൊടുത്തിട്ട് ഞാൻ ഇതിനകത്ത് കളിക്കും. അങ്ങനെ മാറി കളിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിലാണ് നമ്മുടെ പുതുപുത്തൻ കുട്ടൻ വന്നിരിക്കുന്നത് ഗൈസ്. ഓക്കെ, ഇവിടെ നമ്മുടെ ഹോം തിയേറ്റർ ആണ് ഗൈസ്. നമ്മുടെ ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ഗെയിമിംഗ് വീഡിയോസ്. ഈ ചെക്കിനകത്ത് നമ്മളിനി GTA 5 Horizon ഗെയിം ഒക്കെ കളിക്കുന്ന വീഡിയോസ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നോ ഉള്ള പ്ലാൻ ചെയ്യുന്ന ഗൈസ്.
അയ്യോ നീ നമുക്ക് ഇതിനകത്ത് കളിച്ച് എൻജോയ് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കും നല്ല നല്ല കാര്യങ്ങളും നന്മകളൊക്കെ വരട്ടെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്കുള്ളൊരു സംഭവം നമുക്ക് കിട്ടി. ഇനി ഇതുകൊണ്ട് സൂപ്പർ കാര്യങ്ങളൊക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇറ്റ്സ് മീ രാഹുൽ മനോജ്, ആക്ഷൻ ടു സൈനിങ് ഔട്ട്. ബൈ ഗൈസ്.